ഇതിപ്പോ എനിക്കൊന്ന് ഒരു മാസത്തെ കൂടുതലായതാണ്. ഇത് ഞാൻ ഇതൊക്കെ കണ്ട ഈ ഉണ്ടമ്പളൊക്കെ ഒത്തിരി നാളായത്. എനിക്ക് വീട്ടിൽ നിന്ന് അമ്മ കൊണ്ടു തന്നപ്പോഴ ഞാൻ ഇതുപോലെ വെച്ചാ ഇപ്പോഴും കണ്ട ഇത് ഇങ്ങനെ ഫ്രഷ് ആയിട്ടിരിക്കുന്നു. അപ്പൊ നമ്മളെ പോലുള്ള വീട്ടമ്മമാർക്ക് വരുന്ന നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് എന്തുവാ, ഇതുപോലെയൊക്കെയുള്ള മുളകുകൾ നമ്മൾ മേടിച്ച് വീട്ടിൽ വെക്കും, പക്ഷെ എനിക്കത് പെട്ടെന്ന് അങ്ങ് കേടായിപ്പോ അല്ലെ. ഒരു രണ്ട് മൂന്ന് ദിവസം നാല് ദിവസമൊക്കെ കഴിയുമ്പം അത് പിന്നെ അങ്ങ് ചീത്തയായി അളിഞ്ഞു പോകും. അപ്പോൾ അതെങ്ങനെയായി അളിയാതെ വെക്കുന്നത്, അതിനൊരു വഴി ഞാൻ പറഞ്ഞുതരാം. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് എൻ്റെ ഇപ്പം എങ്ങാണ്ട് ഒരു മാസത്തിൽ കൂടുതൽ ആയ മുളക് ഇരിപ്പുണ്ട്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കില്ലേ. ഇതുപോലൊക്കെ മുളകുണ്ടെങ്കിൽ നമ്മളിത് പറിച്ച് കഴുകി ഉണങ്ങി വെക്കും. അതല്ല എങ്കിൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന കിട്ടുന്ന പച്ചക്കറിക്കകത്തോ അല്ലെങ്കിൽ കടയിൽ നിന്ന് മേടിക്കുന്ന മുളക് നമ്മളത് വൃത്തിയായിട്ട് കഴുകി ഉണങ്ങി എടുത്ത് വെക്കാം. ഇതുപോലെ മുളക് ഇത് ഉണങ്ങിയതാണ്. ഇപ്പം നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതാണെങ്കിൽ അല്ലാതെ കീടനാശിനിയൊക്കെ അടിച്ചതൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ കഴുകി ഫ്രഷായിട്ട് വെക്കുന്നതാണ് നല്ലത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതൊന്ന് കഴുകി ഉണങ്ങി ഉണങ്ങി വെച്ചാൽ വെള്ളമയം ഇല്ലാതെ എടുക്കണേ. അതുപോലെ എടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ഈ ഞെട്ടുകൾ ഇങ്ങനെ കളയണം. അതായത് ഞാൻ ഇവിടെ കുറച്ച് ഞെട്ട് കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഞെട്ട് കളഞ്ഞു വെക്കാം. ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നർ എടുക്കാം. ഞാനിവിടെ ഇത് ഐസ്ക്രീമിൻ്റെ ഒരു ഡപ്പയാണ്. ഇപ്പോൾ ഐസ്ക്രീം ഡപ്പയോ അല്ലെങ്കിൽ ചോറ്റ് പാത്രമോ അല്ലെങ്കിൽ ചെറിയ കുപ്പികളോ അങ്ങനെ എന്തെങ്കിലും എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നർ എടുക്കുക. അതിലേക്ക് അതായത് ഈ ഞെട്ട് കളഞ്ഞ ഈ മുളകുണ്ടല്ലോ അതിങ്ങനെ ഇട്ടിട്ടിട്ട് നിറച്ച് വെക്കുക. ഇതുപോലെ ഈ പാത്രത്തിൽ ഇത് വെച്ചിട്ട് നമ്മൾ ഇതിങ്ങനെ അടച്ച് വെക്കണം. എന്നിട്ടത് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, അത് ഇരുന്നോളും. ഞാൻ അങ്ങനെ യൂസ് ചെയ്ത് വെച്ചാണ് അതേണ്ട ഈ മുളകുകൾ. ഇതിപ്പോൾ എനിക്കൊന്ന് ഒരു മാസത്തെ കൂടുതലായതാണ് ഇത്. ഞാൻ ഇതൊക്കെ കണ്ട ഈ ഉണ്ടമ്പളമൊക്കെ ഒത്തിരി നാളായത്. എനിക്ക് വീട്ടിൽ നിന്ന് അമ്മ കൊണ്ടുതന്നപ്പോഴ ഞാൻ ഇതുപോലെ വെച്ചാൽ ഇപ്പോഴും കണ്ട ഇത് ഇങ്ങനെ ഫ്രഷ് ആയിട്ടിരിക്കുന്നത് കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇങ്ങനെ സൂക്ഷിച്ചു വെക്കും. ഇതുപോലെ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ മുളക് സൂക്ഷിച്ച് വെക്കുക. അങ്ങനെ സൂക്ഷിച്ച് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അത് വളരെയധികം നാളിരിക്കും. ഞാനത് ചെയ്ത് സക്സസ് ആയതാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കൂടെ ഇവരെ ഷെയർ ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആവശ്യത്തിന് അത് ഫ്രിഡ്ജിൽ നിർത്തിയതിന് ശേഷം നമ്മളത് തിരിച്ച് ഫ്രിഡ്ജിൽ തന്നെ വെക്കണം. അതല്ലെങ്കിൽ അത് കേടായിപ്പോവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെയുള്ള നല്ല നല്ല ടിപ്സുകളുമായി ഞാൻ ഇനിയും വരാം. എനിക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ബൈ, സീ യു സൂൺ.